1951 സെപ്റ്റംബർ 7-ന് ആലപ്പുഴയിലെ ചന്തിരൂർ എന്നയിടത്ത് ജനിച്ച് കോട്ടയത്തെ വൈക്കത്തിനടുത്തുള്ള ചെമ്പിൽ വളർന്ന് പഠിക്കുന്ന കാലത്തും കലാകായിക രംഗങ്ങളിൽ സജീവമായിരുന്ന എറണാകുളം മഹാരാജാസിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയ, എറണാകുളം ലോ കോളേജിൽ നിന്ന് അഭിഭാഷകനായി പുറത്തിറങ്ങിയ, മഞ്ചേരിയിൽ ജൂനിയർ അഭിഭാഷകനായി സേവനമനുഷ്ഠിച്ച, 1971 ഇറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന മലയാള ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന് തുടക്കകാലത്ത് അപ്രധാനമായ വേഷങ്ങളിലൂടെ സിനിമയിൽ സാന്നിധ്യമറിയിച്ച MTയുടെ പുറത്തിറങ്ങാതെ പോയ ദേവലോകം എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയ KG ജോർജിൻ്റെ മേള എന്ന സിനിമയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയ അഭിനേതാവായി മാറിയ, പിന്നീട് യവനിക, ന്യൂഡൽഹി തുടങ്ങിയ ചിത്രങ്ങളുടെ താരസിംഹാസനത്തിലേക്ക് ഉയരുകയും ചെയ്ത, മികച്ച നടനുള്ള ദേശീയ പുരസ്കാരങ്ങൾ 3 തവണ സ്വന്തമാക്കുകയും 53 വർഷങ്ങളോളമായി മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമായി താരസിംഹാസനത്തിൽ തന്നെ തുടരുകയും ചെയ്യുന്ന മഹാനടനാണ് ശ്രീ മമ്മൂട്ടി. വിജയങ്ങളുടെയും പരാജയങ്ങളുടെയും ഒരുപാട് തവണ മാറി മാറി വന്നുപോയ കരിയർ ഗ്രാഫാണ് മമ്മൂട്ടിയുടേത് എന്ന് തന്നെ പറയാം. എങ്കിലും അദ്ദേഹത്തിൻ്റെ താരപദവിക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ലെന്നതാണ് വാസ്തവം. 2000 ആണ്ടിന് ശേഷം നോക്കിയാൽ രാജമാണിക്യം എന്ന ചിത്രം മമ്മൂട്ടിയുടെ സിനിമാ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ല് എന്ന് അടയാളപ്പെടുത്താവുന്ന ചിത്രമായിരുന്നു. അതിനുശേഷം ചെറിയ പരാജയങ്ങൾ വന്നെങ്കിലും ബസ് കണ്ടക്ടർ, തുറുപ്പുകുലാൻ, പളുങ്ക്, മായാവി, കഥ പറയുമ്പോൾ, രൗദ്രം, 2020, പഴശ്ശിരാജ, പാലേരി മാണിക്യം, ചട്ടമ്പിനാട്, പോക്കിരി രാജ തുടങ്ങി നിരവധി വലിയ വിജയങ്ങൾ മെഗാസ്റ്റാർ സ്വന്തമാക്കുകയും ഇതിനിടയിലൂടെ തന്നെ കൊച്ചു കൊച്ചു ആർട്ട് സിനിമകൾ ചെയ്തു പോവുകയും ചെയ്തു. 2010 ശേഷം വന്ന ഭൂരിഭാഗവും പുതിയ യുവ സംവിധായകരുടേത് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നിരവധി ചിത്രങ്ങൾ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുകയും നിരൂപകരും ഹേറ്റേഴ്സും കൂടി ചേർന്ന് ട്രോളുകളുടെയും വിമർശനങ്ങളുടെയും അങ്ങേയറ്റം വരെ അദ്ദേഹത്തെ വലിച്ചഴിക്കുകയും ചെയ്തുവെങ്കിലും മമ്മൂട്ടി എന്ന അഭിനയ കൊതിയടങ്ങാത്ത പെർഫോമർ പുതിയ കഥയും ചിന്തകളുമായെത്തുന്ന യുവാക്കൾക്കും മറ്റു പുതിയ ആളുകൾക്കും വേണ്ടി തൻ്റെ പടിവാതിൽ അടയ്ക്കാതെ തന്നെ കാത്തിരുന്നു. ആ കാത്തിരിപ്പുകളുടെയും ക്ഷമയുടെയും ഫലമാണ് അദ്ദേഹം പിന്നീടുള്ള വർഷങ്ങളിൽ പ്രേക്ഷകർക്കും ആരാധകർക്കും സിനിമാ ലോകത്തിനും തന്നെ കാണിച്ചു തന്നത്. ഇനി വരാനിരിക്കുന്നതും നിരവധി പുതിയ ആളുകളുമായുള്ള നവചിന്തകൾ ചേർന്ന ചിത്രങ്ങളാണെന്നതാണ് യാഥാർത്ഥ്യം. മമ്മൂട്ടി തന്നെ ഒരുപാട് തവണ പറഞ്ഞു വച്ചിട്ടുണ്ട് താൻ ആഗ്രഹിച്ച് സിനിമാ ലോകത്തേക്ക് വന്നയാളാണെന്ന്. ആ ആഗ്രഹത്തിന് ഇന്നും ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്നതാണ് ഈ ബ്രഹ്മയുഗം വരെ എത്തി നിൽക്കുന്ന മമ്മൂട്ടി യുഗം വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയും ആടാനുള്ള വേഷങ്ങളെ തിരഞ്ഞു നടക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി അതിയായി ആഗ്രഹിച്ച് ജീവിക്കുന്ന, താരസിംഹാസനം കൈവിട്ടു പോകാതെ തന്നെ തൻ്റെ ഉള്ളിലെ തീയായ അഭിനേതാവിനെ ജ്വലിപ്പിച്ചു നിർത്തുന്ന മമ്മൂട്ടി എന്ന ഉന്നത നക്ഷത്രത്തിൻ്റെ വരാനിരിക്കുന്ന പുതിയ രൂപങ്ങൾക്കും ഭാവങ്ങൾ